രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ ഹരേ രാമ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ ഹരേ രാമ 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 രാമ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഓം നമോ പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശകാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്ത വൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. നിഗമകൽപതരോർഗളിതം ഫലം സുഖമുഖാമൃതദ്രവ സംയുതം പിപത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദിരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകീ. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രണാമം മാതാജി. അപ്പൊ നമ്മള് ഇന്നലെ ഒന്നാമത്തെ സ്കന്ധത്തില് 9ാമത്തെ അധ്യായം 23, 24 ശ്ലോകങ്ങളാണ് ഇന്നലെ കണ്ടത് അല്ലെ. 2 ശ്ലോകമല്ലേ നമ്മൾ ഇന്നലെ എടുത്തത്. ഹരേ കൃഷ്ണ. 25 പറഞ്ഞല്ലോ മാതാജി. 25ന്റെ ഭാവാർത്ഥം പറയാനുണ്ട്. 25 ഭാവാർത്ഥം പറയണം 25ന്റെ. ശരി 23 നമ്മൾ ഇന്നലെ എന്താ കണ്ടത്? 23ാമത്തെ ശ്ലോകത്തില് ഭഗവാൻ എന്ത് ചെയ്യുന്നു പറഞ്ഞു? ഭക്തന്റെ കാമ്യകർമ്മങ്ങളിൽ നമ്മൾ ചെയ്യുന്ന കാമ്യകർമ്മങ്ങളിൽ നിന്ന് നമ്മളെ മുക്തനാക്കുന്നു പറഞ്ഞു. എങ്ങനെയുണ്ടെങ്കിൽ ശ്രദ്ധാപൂർവമുള്ള ഭക്തിയോടും ധ്യാനത്തോടും, അതായത് ദിവ്യനാമജപം കൊണ്ടും ഭഗവാന്റെ അതായത് ഭഗവത് സേവനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക അല്ലെ. ഭഗവത് സേവനം ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ ആ ഭക്ത ഹൃദയത്തിൽ പ്രത്യക്ഷനാകുന്ന പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ ഭൗതിക ശരീരം വെടിയുന്ന സമയത്തില് കാമ്യകർമ്മങ്ങളിൽ നിന്നും എന്നാണ് 23ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞത്. പിന്നെ ഇന്നത്തെ ശ്ലോകത്തില് ഭീഷ്മദേവൻ ഭഗവാനോട് അഭ്യർത്ഥിക്കാണ് അല്ലെ, പ്രാർത്ഥിക്കാണ്. എന്താണ് പറഞ്ഞത്? പോലെ എണ്ണനേത്രങ്ങളോടുകൂടിയും അന്ധകസിക്കുന്ന മനോഹരമായി അലങ്കരിച്ച മുഖത്തോടുകൂടിയവനുമായ ഭഗവാനെ, ഈ ഭൗതിക ശരീരം ത്യജിക്കുന്ന ക്ഷണം എന്നെ കാത്തുരക്ഷിക്കണേ. ആ ഭൗതിക ശരീരം ഉപേക്ഷിക്കുന്നത് വരെ എന്നെ കാത്തിരുന്നാലും എന്നാണ് പറഞ്ഞതില്ലേ. അപ്പൊ ഭീഷ്മദേവന് ഒരു വരം കിട്ടിയിട്ടുണ്ട്. എന്താണത്? സ്വച്ഛന്ത വൃത്തി. അച്ഛൻ്റെ കിട്ടിയ വരം, സ്വച്ഛന്ത വൃത്തി. അപ്പൊ അദ്ദേഹം പറയുന്നത് ആ മരണം സംഭവിക്കുന്നത് വരെ, ഞാനത് സ്വീകരിക്കുന്നത് വരെ എന്റെ അടുത്തിരുന്നാലും കാത്തിരുന്നാലും. ഹരേ കൃഷ്ണ. ശ്ലോകം 25. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. യുധിഷ്ഠിരസ്തഥാ കർണ്യ സൂത ഉവാച. യുധിഷ്ഠിരസ്തഥാ കർണ്യ ശയാനം ശരപഞ്ചരേ അപൃച്ഛ്വാ ദ്വിവിധാൻ ധർമാൻ ഋഷീണാം ചാനുസൃണത്വാം. ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ.
ഇതില് വിവർത്തനം എടുത്ത് നമ്മൾ ഭാവാർത്ഥം തൊട്ടെടുക്കണം അല്ലെ. അപ്പൊ സൂതഗോസ്വാമി പറയുന്നത് എന്താണ്? ഭീഷ്മദേവന്റെ അപ്രകാരമുള്ള ഹൃദയസ്പർശിയായ വാക്കുകൾ ശ്രവിച്ചപ്പോ യുധിഷ്ഠിര മഹാരാജാവ് എല്ലാ ശ്രേഷ്ഠരായ ഋഷികളുടെയും സാന്നിധ്യത്തില് ധാർമ്മിക കർത്തവ്യങ്ങളുടെ പ്രധാന തത്വങ്ങളെ സംബന്ധിച്ച് അദ്ദേഹത്തോട് ചോദിക്കാനായിട്ട് തുടങ്ങി എന്നാണ് പറഞ്ഞത്. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. ഭീഷ്മദേവന്റെ ഹൃദയസ്പർശിയായ വാക്കുകൾ ശ്രവിച്ച യുധിഷ്ഠിരന് അദ്ദേഹത്തിന്റെ മരണം ആസന്നമെന്ന് ബോധ്യമാവുകയും ശ്രീകൃഷ്ണ ഭഗവാനാൽ പ്രചോദിതനായി ധർമ്മതത്വങ്ങളെ സംബന്ധിച്ച് ഭീഷ്മദേവനോട് ആരായുകയും ചെയ്തു. അനേകം ഋഷിപുങ്കവന്മാരുടെ സാന്നിധ്യത്തിൽ ഭീഷ്മദേവനോട് ചോദ്യങ്ങൾ ഉന്നയിക്കാൻ ഭഗവാൻ കൃഷ്ണൻ യുധിഷ്ഠിര മഹാരാജാവിനെ പ്രേരിപ്പിച്ചുവെന്നത് ഭീഷ്മദേവനെ പോലൊരു ഭഗവത് ഭക്തൻ ലൗകിക ജീവിതത്തിൽ മുഴുകിയിരിക്കുന്ന വ്യക്തിയാണെന്ന് പ്രേരിപ്പിച്ചുവെന്നത് ഭീഷ്മദേവനെ പോലൊരു ഭഗവത് ഭക്തൻ ലൗകിക ജീവിതത്തിൽ മുഴുകിയിരിക്കുന്ന വ്യക്തിയാണെന്ന് തോന്നുന്നുവെങ്കിലും യഥാർത്ഥത്തിൽ അദ്ദേഹം അനവധി ഋഷിവര്യന്മാരെക്കാളും വ്യാസദേവനേക്കാളും അത്യന്തം ഉത്കൃഷ്ടനാണെന്ന് സൂചിപ്പിക്കുന്നു. അപ്പൊ ഇവിടെ ഭീഷ്മദേവന്റെ ഹൃദയസ്പർശിയായ വാക്കുകൾ ശ്രവിച്ചപ്പോ കഴിഞ്ഞ ശ്ലോകത്തിൽ കണ്ടു അല്ലെ, ആ ശരീരം വെടിയുന്നത് വരെ ഭഗവാൻ അടുത്ത് കാത്തിരിക്കണം എന്നാണ് വായിച്ചത്. കാത്തിരിക്കണം എന്നല്ല പറഞ്ഞത്. അതെ, അപ്പൊ അത് കേട്ടപ്പോ യുധിഷ്ഠിരൻ മഹാരാജാവ് അദ്ദേഹത്തിന്റെ മരണം ആസന്നമാണെന്ന് ബോധ്യമായി ശ്രീകൃഷ്ണ ഭഗവാനാൽ പ്രചോദിതനായിട്ട് ശ്രീകൃഷ്ണ ഭഗവാന്റെ നിർദ്ദേശപ്രകാരം ധർമ്മതത്വങ്ങളെ സംബന്ധിച്ച് ഭീഷ്മദേവനോട് ആരായുകയും ചെയ്തു. അപ്പൊ ഭീഷ്മദേവനോട് ധർമ്മതത്വങ്ങളെ കുറിച്ചെല്ലാം രാജ്യധർമ്മം പിന്നെന്താണ് ഏത് ധർമ്മം ചോദിച്ചത്, കുറച്ച് കാര്യങ്ങൾ ചോദിച്ചില്ല, ഇതെല്ലാം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത് അല്ലെ. രാജ്യധർമ്മം ഏതാണ് ഓർമ്മയുണ്ടോ ആർക്കെങ്കിലും? ലോകത്തിലെ 6 ചോദ്യാണോ മാതാജി? നിങ്ങൾ ചോദിച്ചു ധർമ്മം ഏതാ ചോദിച്ചത്? രാജ്യധർമ്മം, മോക്ഷധർമ്മം സംബന്ധിച്ച് ഭീഷ്മദേവനോട് ആരായുകയും ചെയ്തു. അനേകം ഋഷിപുങ്കവന്മാരുടെ സാന്നിധ്യത്തിൽ ഭീഷ്മദേവനോട് ചോദ്യങ്ങൾ ഉന്നയിക്കാൻ ഭഗവാൻ കൃഷ്ണൻ യുധിഷ്ഠിര മഹാരാജാവിനെ പ്രേരിപ്പിച്ചു എന്നത് ഭീഷ്മദേവനെ പോലൊരു ഭഗവത് ഭക്തൻ, അതായത് ഇത്രയും ഋഷിമാര് നിൽക്കുമ്പോ അല്ലെ, ഇത്രയും കുറെ ഋഷിമാര് അവിടെ വന്നിട്ടുണ്ടായിരുന്നു നമുക്കറിയാം, നമ്മൾ ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഋഷിമാരുടെ സാന്നിധ്യത്തില് യുധിഷ്ഠിര മഹാരാജാവിനെ ഭഗവാൻ കൃഷ്ണൻ പ്രേരിപ്പിച്ചു. ഭീഷ്മദേവനെ പോലൊരു ഭഗവത് ഭക്തൻ ലൗകിക ജീവിതത്തിൽ മുഴുകിയിരിക്കുന്ന വ്യക്തിയാണെന്ന് തോന്നുമെങ്കിലും യഥാർത്ഥത്തിൽ അദ്ദേഹം അനവധി ഋഷിവര്യന്മാരെക്കാളും വ്യാസദേവനേക്കാളും അത്യന്തം ഉത്കൃഷ്ടനാണെന്ന് സൂചിപ്പിക്കുന്നു. ഇവിടെ ഭഗവാൻ അർജുനനെ കൊണ്ട് ഭീഷ്മദേവർ ഇപ്പൊ ശരശയിലാണ്, വേദനയൊക്കെ സഹിക്കാൻ പറ്റാതെ കിടക്കുന്ന ഒരു സമയമാണ് അല്ലെ. എന്നിട്ടും ഇത്തരത്തിൽ ചോദ്യങ്ങൾ ചോദിച്ചത് അവിടെ കൂടിയിരിക്കുന്ന മറ്റുള്ളവരെക്കാൾ ശ്രേഷ്ഠനാണ് ആര്? ഭീഷ്മദേവൻ. നമുക്ക് തോന്നാം ഭൗതികമായിട്ട് ആണ് അദ്ദേഹം, ഭൗതികനാണ് എന്ന് തോന്നുമെങ്കിലും നമുക്ക് മനസ്സിലാക്കേണ്ടത് എന്താണ്? ഭൗതിക ജീവിതത്തിൽ ലൗകിക ജീവിതത്തിൽ മുഴുകിയിരിക്കുന്ന വ്യക്തിയാണെന്ന് തോന്നുന്നെങ്കിലും യഥാർത്ഥത്തിൽ ഉത്കൃഷ്ടനാണ് അദ്ദേഹം, അത്യന്തം ഉത്കൃഷ്ടനാണെന്ന് സൂചിപ്പിക്കുന്നു. പിന്നെന്താ പറയുന്നത്? മറ്റൊരു വിഷയം എന്തെന്നാൽ ആ സമയം ഭീഷ്മദേവൻ ശരശയ്യയിൽ മരണാസന്നനായി ശയിക്കുക മാത്രമല്ല ആ അവസ്ഥയിലെ അത്യന്തം അസഹ്യമായ വേദന അനുഭവിക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പൊ അടുത്തൊരു കാര്യം എന്താണ്? നമ്മള് ശരശയ്യയിലാണ് അദ്ദേഹം, ശരശയ്യയില് മരണാസന്നനായിട്ട് ശയിക്കുന്ന മാത്രമല്ല അസഹ്യമായിട്ടുള്ള വേദന അനുഭവിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ നമുക്കറിയാം, നമുക്കൊരു ചെറിയൊരു വേദന വന്നാൽ നമ്മൾ അന്ന് ക്ലാസ് ഇല്ല അല്ല, കാരണം നമുക്ക് പറ്റില്ല, നമ്മളങ്ങനെയാണ്. പക്ഷെ ഇവിടെ അത്യന്തം വേദന സഹിക്കുന്ന സമയത്താണ് ഇദ്ദേഹം യുധിഷ്ഠിര മഹാരാജാവിന് ഉപദേശങ്ങളെല്ലാം കൊടുക്കുന്നത്. അത്തരം ഒരു വേളയിൽ ആരും ഒരു ചോദ്യവും ഉന്നയിക്കാൻ പാടില്ലാത്തതായിരുന്നു. എന്നാൽ ആത്മീയ പ്രബുദ്ധത മൂലം എല്ലായ്പ്പോഴും തന്റെ ശുദ്ധഭക്തന്മാരുടെ ശരീരവും മനസ്സും ആരോഗ്യമുള്ളതാണെന്നും അപ്രകാരം ഏതു സാഹചര്യത്തിലായാലും ഒരു ഭഗവത് ഭക്തൻ ജീവിതത്തിന്റെ നേരായ മാർഗത്തെ സംബന്ധിച്ച് സംവദിക്കാൻ പൂർണ്ണ അഭിജ്ഞനാണെന്നും തെളിയിക്കുവാൻ ശ്രീകൃഷ്ണ ഭഗവാൻ ആഗ്രഹിച്ചു. അപ്പൊ ഭഗവാൻ എന്തിനാണ് യുധിഷ്ഠിര മഹാരാജനെ കൊണ്ട് ഇത്തരത്തിലൊരു സന്ദർഭത്തില് ചോദ്യങ്ങൾ ചോദിപ്പിച്ചത്? ഭഗവാന്റെ ശുദ്ധ ഭക്തനാണ് ഭീഷ്മദേവൻ. അപ്പൊ ആ ഭീഷ്മദേവൻ ശുദ്ധ ഭക്തനാണ്. ആ ശുദ്ധ ഭക്തന്റെ ശരീരവും മനസ്സും ആരോഗ്യമുള്ളതാണെന്നും ഏതൊരു സാഹചര്യത്തിലും ആ ശുദ്ധ ഭക്തന്മാരുടെ ശരീരവും മനസ്സും ആരോഗ്യമുള്ളതാണെന്നും മാത്രമല്ല ഏതൊരു സാഹചര്യത്തിലും ഭഗവത് ഭക്തൻ ജീവിതത്തിന്റെ നേരായ മാർഗത്തെ സംബന്ധിച്ച് സംവദിക്കാൻ
പൂർണ്ണ അഭിജ്ഞനാണെന്നും. അപ്പൊ ഏതൊരു സാഹചര്യത്തിലും ജീവിതത്തിന്റെ നേരായ മാർഗങ്ങളെ കുറിച്ച് സംവദിക്കേണ്ട ഒരു ആവശ്യം വരാണെങ്കിൽ ആ സമയത്ത് പൂർണ്ണ അഭിജ്ഞനാണ്, എല്ലാം അറിയുന്നവനാണെന്നും തെളിയിക്കുവാൻ ശ്രീകൃഷ്ണ ഭഗവാൻ ആഗ്രഹിച്ചു. അപ്പൊ ഭഗവാൻ എന്തിനാണ് ചോദിച്ചത്? കാരണം അങ്ങനത്തെ ഒരു സാഹചര്യത്തിലും ഭഗവാന്റെ ഭക്തന്മാര് ഏതൊരവസ്ഥയിലായിരിക്കുന്നു? കാരണം അവർ എപ്പോഴും എങ്ങനെയാണ്? ശരീരവും മനസ്സും അവരുടെ ആരോഗ്യമുള്ളതായിരിക്കും. ഇവിടെ നമ്മൾ അതിന് മുന്നത്തെ വരിയിൽ വായിച്ചു, അസഹ്യമായ വേദന അനുഭവിക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷെ ആ ഒരു സമയത്തും ശുദ്ധഭക്തന്മാരുടെ ശരീരവും മനസ്സും എങ്ങനെയാണ്? ആരോഗ്യമുള്ളതാണെന്ന് കാണിക്കാനും, മാത്രമല്ല നേരായ മാർഗത്തെ സംബന്ധിച്ച സംവാദങ്ങൾക്ക് പൂർണ്ണ അഭിജ്ഞനാണെന്നും തെളിയിക്കാൻ ആരാഗ്രഹിച്ചു? ഭഗവാൻ കൃഷ്ണൻ ആഗ്രഹിച്ചു. ബാഹ്യദൃഷ്ട്യ ഭീഷ്മദേവനേക്കാൾ അധിക ജ്ഞാനമുള്ളവർ അവിടെ സന്നിഹിതനായിരുന്നുവെങ്കിലും മറ്റാരേക്കാളും ഭീഷ്മദേവനോട് തന്നെ തന്റെ സങ്കീർണമായ ചോദ്യങ്ങൾ ഉന്നയിച്ച് പരിഹാരം കാണുവാനാണ് യുധിഷ്ഠിരൻ കൂടുതൽ താല്പര്യപ്പെട്ടത്. അപ്പം ഭീഷ്മദേവനേക്കാൾ ജ്ഞാനമുള്ളവരൊക്കെ അവിടെ ഉണ്ടായിരുന്നു. പക്ഷെ എന്നാലും ഭീഷ്മദേവനോട് തന്നെ ഇത്തരത്തിൽ സങ്കീർണമായ ചോദ്യങ്ങൾ ചോദിച്ച് പരിഹാരം കാണാനാണ് യുധിഷ്ഠിര മഹാരാജാവ് കൂടുതൽ താല്പര്യപ്പെട്ടത്. ഭഗവാന്റെ ഇച്ഛയും അത് തന്നെയായിരുന്നു. കാരണം തന്റെ ഭക്തന്റെ മഹാത്മ്യങ്ങൾ സമർത്ഥിക്കുന്നതിന് ശ്രേഷ്ഠ ചക്രധാരിയായ ശ്രീകൃഷ്ണ ഭഗവാന്റെ വിധാന നിമിത്തമാണ് ഇതെല്ലാം സംഭവിച്ചത്. തന്റെ ഭക്തന്റെ മഹാത്മ്യങ്ങൾ സമർത്ഥിക്കുന്നതിന്, അപ്പോ ഭീഷ്മദേവന്റെ മഹാത്മ്യങ്ങള് എല്ലാവരെയും അറിയിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഭഗവാൻ ഇപ്രകാരം ചെയ്തത്. തന്റെ പുത്രൻ തന്നേക്കാൾ പ്രശസ്തനായി കാണുന്നതിന് പിതാവ് ആഗ്രഹിക്കുന്നു. എപ്പോഴും പുത്രൻ പിതാവിനേക്കാൾ പ്രശസ്തനാകാനാണ് ഒരു പിതാവ് ആഗ്രഹിക്കുന്നത്. തന്റെ ഭക്തനെ ആരാധിക്കുന്നത് സ്വയം ഭഗവാനെ തന്നെ ആരാധിക്കുന്നതിനേക്കാൾ അധികം മൂല്യമുള്ളതാണെന്ന് ഭഗവാൻ സുനിശ്ചിതമായി ഉദ്ഘോഷിക്കുന്നു. മാത്രമല്ല ഭഗവാന്റെ ഭക്തന്മാരെ ആരാധിക്കുമ്പോൾ ഭഗവാനെ തന്നെ ആരാധിക്കുക, അല്ലെങ്കിൽ അതിനേക്കാളും ശ്രേഷ്ഠമായിട്ടുള്ളതാണ്, മൂല്യമുള്ളതാണെന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. അപ്പൊ ഭഗവാന് എന്താണ് പറഞ്ഞ, ഭഗവാന്റെ ഭക്തന്മാര് അവരെ പ്രശസ്തനാക്കാനാണ് ഭഗവാൻ കൂടുതൽ ആഗ്രഹിക്കുന്നത്. ഹരേ കൃഷ്ണ. അടുത്ത ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. പുരുഷ സ്വഭാവ വിഹിതാൻ യഥാ വർണ്ണം യഥാശ്രമം വൈരാഗ്യ രാഗോപാധ്യാപ്യ ഹരേ കൃഷ്ണ. പുരുഷ സ്വഭാവ വിഹിതാൻ യഥാ വർണ്ണം യഥാശ്രമം വൈരാഗ്യ രാഗോ ഉപാധിഭ്യാം ലക്ഷണാൻ. ഹരേ കൃഷ്ണ. ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. സ്വഭാവ വിഹിതാൻ യഥാ വർണ്ണം യഥാശ്രമം സ്വഭാവ വിഹിതാൻ യഥാ വർണ്ണം യഥാശ്രമം രാഗോപാധിഭ്യാം മാമ്യാതോ ഭയലക്ഷണാൻ. ഹരേ കൃഷ്ണ. പുരുഷ മനുഷ്യൻ, സ്വഭാവ അവന്റെ സ്വ ആർജിത ഗുണങ്ങളാൽ, വിഹിതാൻ നിർദ്ദേശിക്കപ്പെട്ട, യഥാ അനുസരിച്ച്, വർണ്ണം വർണ്ണവിഭജനം, യഥാ അനുസൃതമായി, ആശ്രമം ജീവിത രീതി ആശ്രമങ്ങൾ, വൈരാഗ്യ നിസംഗത്വം, രാഗ അഭിനിവേശം, ഉപാധിഭ്യാം അത്തരം ഉപാധികളാൽ, ആംനാഥ ക്രമാനുഗതമായി, ഉഭയ രണ്ടും, ലക്ഷണാൻ ലക്ഷണങ്ങൾ. വിവർത്തനം ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദ് ജെ. വിവർത്തനം. യുധിഷ്ഠിരന്റെ അന്വേഷണത്തിന് ഭീഷ്മർ ആദ്യം ഒരു വ്യക്തിയുടെ ഗുണങ്ങൾക്കനുസൃതമായ എല്ലാ വർണ്ണാശ്രമ വിഭജനങ്ങളെ കുറിച്ചും വിസ്തരിച്ച് വിവരിച്ചു. അനന്തരം വൈരാഗ്യത്താലുള്ള പ്രതിപ്രവർത്തനങ്ങളെ കുറിച്ചും അഭിനിവേശത്താലുള്ള പരസ്പര പ്രവർത്തനങ്ങളെ കുറിച്ചും അദ്ദേഹം ക്രമാനുഗതമായി രണ്ട് വിഭാഗങ്ങളായി വിവരിച്ചു. അപ്പൊ ആദ്യം യുധിഷ്ഠിര മഹാരാജാവിന്റെ അന്വേഷണത്തിന് വർണ്ണാശ്രമ വ്യവസ്ഥകളെ കുറിച്ച്, അതിന്റെ വിഭജനത്തെ കുറിച്ചാണ് വിവരിച്ചു കൊടുക്കുന്നത്. അതിനുശേഷം വൈരാഗ്യം കൊണ്ടുള്ള പ്രതിപ്രവർത്തനത്തെ കുറിച്ചും പിന്നെന്താണ് അഭിനിവേശം കൊണ്ടുള്ള പരസ്പര പ്രവർത്തനത്തെ കുറിച്ചും അദ്ദേഹം ക്രമാനുഗതമായിട്ട് രണ്ട് വിഭാഗങ്ങളായി വിവരിച്ചു. നമുക്ക് നോക്കാം എന്തൊക്കെയാണെന്ന്. ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദ് കി ജയ്.
ഭഗവാനാൽ ആസൃത്യമായ 4 വർണ്ണങ്ങളുടെയും 4 ആശ്രമങ്ങളുടെയും ഉദ്ദേശം ഒരു വ്യക്തിയുടെ അതീന്ദ്രിയ ഗുണങ്ങളെ ത്വരിതപ്പെടുത്തുക എന്നതാണ്. അതുമൂലം ആ വ്യക്തി ക്രമേണ തന്റെ ആത്മീയ വ്യക്തിത്വത്തെ സാക്ഷാത്കരിക്കുകയും അതിൻ പ്രകാരം പ്രവർത്തിച്ച് ഭൗതിക ബദ്ധ ജീവിതത്തിൽ നിന്നും സ്വതന്ത്രനാവുകയും ചെയ്യുന്നു. ഏകദേശം എല്ലാ പുരാണങ്ങളിലും പ്രതിപാദ്യ വിഷയങ്ങളെ വിവരിച്ചിരിക്കുന്നത് ഇതേ ഭാവനയോടെയാണ്. മഹാഭാരതം ശാന്തി പർവത്തിൽ 60-ാം അധ്യായം മുതൽ ഭീഷ്മദേവൻ ഇത് കൂടുതൽ വിശദമായി വിവരിച്ചിട്ടുണ്ട്. ഇവിടെ ഭഗവാനാൽ ആശ്രിതമായ 4 വർണ്ണങ്ങളും 4 ആശ്രമങ്ങളും ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്, ചാതുർവർണ്ണയമായ സൃഷ്ടം. അപ്പൊ അതിന്റെ ഉദ്ദേശം എന്താണ്? ഒരു വ്യക്തിയുടെ അതീന്ദ്രിയ ഗുണങ്ങളെ ത്വരിതപ്പെടുത്തുക എന്നുള്ളതാണ് അതിന്റെ ഉദ്ദേശം. അപ്പൊ നമുക്കറിയാം 4 വർണ്ണങ്ങളും 4 ആശ്രമങ്ങളും എല്ലാത്തിന്റെ ലക്ഷ്യം എന്താണ്? ഭഗവാൻ സാക്ഷാത്കാരത്തിലേക്കുള്ള പാത. അത് തന്നെയാണ് എല്ലാത്തിന്റെ ലക്ഷ്യം. അപ്പൊ അതീന്ദ്രിയമായ വ്യക്തിത്വത്തെ, ആത്മീയ വ്യക്തിത്വത്തെ സാക്ഷാത്കരിക്കുക, അതാണ് എല്ലാത്തിന്റെ ലക്ഷ്യം. എന്താണ്? അതീന്ദ്രിയമായ ഗുണങ്ങളെ ത്വരിതപ്പെടുത്തുക, ആ അതീന്ദ്രിയമായ സാക്ഷാത്കാരത്തെ പ്രാപിക്കാൻ സാധിക്കുക, ഭഗവാനെ പ്രാപിക്കാനുള്ള ലക്ഷ്യത്തിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് വർണ്ണങ്ങളുടെയും ആശ്രമങ്ങളുടെയും പ്രധാന ഉദ്ദേശം. അതുമൂലം ആ വ്യക്തി ക്രമേണ തന്റെ ആത്മീയ വ്യക്തിത്വത്തെ സാക്ഷാത്കരിക്കുകയും അതിൻ പ്രകാരം പ്രവർത്തിച്ച് ഭൗതിക ബദ്ധ ജീവിതത്തിൽ നിന്നും സ്വതന്ത്രനാവുകയും ചെയ്യുന്നു. അപ്പൊ അങ്ങനെ പ്രവർത്തിച്ച് അവർക്ക് എന്ത് സാധിക്കും? ഭൗതികമായ ഈ ബദ്ധ ജീവിതത്തിൽ നിന്നും സ്വതന്ത്രനാകാനായിട്ട് സാധിക്കും. ഏകദേശം എല്ലാ പുരാണങ്ങളിലും പ്രതിപാദ്യ വിഷയങ്ങളെ വിവരിച്ചിരിക്കുന്നത് ഇതേ ഭാവനയോടെയാണ്. അപ്പൊ ഇതേ ഭാവനയോടെ തന്നെയാണ് എല്ലാ പുരാണങ്ങളിലും ഈ പ്രതിപാദ്യ വിഷയങ്ങൾ, ഈ പറഞ്ഞ വർണ്ണങ്ങളും ആശ്രമങ്ങളും എല്ലാം വിവരിച്ചിരിക്കുന്നത് ഇതേ ഭാവനയോടെ തന്നെയാണ്. ഈ വർണ്ണാശ്രമ ധർമ്മങ്ങളെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത് മഹാഭാരതം ശാന്തി പർവത്തിൽ 60-ാം അധ്യായം മുതൽ ഭീഷ്മദേവൻ ഇത് കൂടുതൽ വിശദമായി വിവരിച്ചിട്ടുണ്ട്. അപ്പൊ മഹാഭാരതം ശാന്തി പർവത്തില് ഇതിനെ കുറിച്ച് കൂടുതൽ പറഞ്ഞിട്ടുണ്ട്. മാനവ ജീവിതത്തെ വിജയപൂർണമായി പര്യവസാനിപ്പിക്കാൻ ഒരാളെ പരിശീലിപ്പിക്കുവാൻ മാത്രമാണ് സംസ്കാര സമ്പന്നരായ മാനവർക്ക് വർണ്ണാശ്രമ ധർമ്മം നിർദ്ദേശിക്കപ്പെട്ടിട്ടുള്ളത്. ഇവിടെ എന്തിനാണ് വർണ്ണാശ്രമ ധർമ്മത്തിന്റെ ഉദ്ദേശം? എന്താണ്? മാനവ ജീവിതത്തെ വിജയപൂർണമായിട്ട് പര്യവസാനിപ്പിക്കാൻ, അതിന് പരിശീലിപ്പിക്കുക, അത് മാത്രമാണ് എന്തിന്റെ ലക്ഷ്യം? ഈ വർണ്ണാശ്രമ ധർമ്മത്തിന്റെ ലക്ഷ്യം. ആത്മസാക്ഷാത്കാരം എന്നത് ഭക്ഷിക്കുക, ഉറങ്ങുക, ഭയപ്പെടുക, മൈഥുനത്തിൽ ഏർപ്പെടുക എന്നീ പ്രക്രിയകൾ മാത്രം വ്യാപൃതമായ താഴ്ന്ന മൃഗജീവിതത്തിൽ നിന്നും വ്യത്യസ്തമായതാണ്. അപ്പൊ നമ്മൾ ആത്മസാക്ഷാത്കാരം, ആത്മാവിന് സാക്ഷാത്കാരം നേടാ എന്ന് പറയുന്നത് എന്താണ് പറഞ്ഞത്? ഭക്ഷിക്കുക, ഉറങ്ങുക, ഭയപ്പെടുക, മൈഥുനത്തിൽ ഏർപ്പെടുക. ഈ 4 പ്രക്രിയകള് മൃഗങ്ങളും മനുഷ്യരും ഒരുപോലെ ചെയ്യുന്ന കാര്യങ്ങളാണ് അല്ലെ. ഇതിൽ നിന്നും വ്യത്യസ്തമായതാണ് എന്ത്? ആത്മസാക്ഷാത്കാരം എന്ന് പറയുന്നത്. അപ്പൊ അത് ചെയ്യുമ്പോഴാണ് മനുഷ്യൻ മൃഗങ്ങളിൽ നിന്നും വ്യത്യസ്തനാകുന്നത്. അല്ലെങ്കിൽ മനുഷ്യരും മൃഗങ്ങളും ഒരേപോലെ തന്നെയാണ്. ഭീഷ്മദേവൻ എല്ലാ മനുഷ്യർക്കും 9 വിധ യോഗ്യതകൾ ഉപദേശിച്ചു. അപ്പൊ 9 വിധ യോഗ്യതകൾ, ഒരു മനുഷ്യർക്ക് ഉണ്ടാകേണ്ട 9 വിധ യോഗ്യതകള് ഭീഷ്മദേവൻ ഉപദേശിച്ചു. ഏതൊക്കെയാണ്? ദേഷ്യപ്പെടരുത്, കളവ് പറയരുത്, തുല്യമായ ധനം വിതരണം ചെയ്യുക, മാപ്പ് നൽകുക, നിയമാനുസൃതമായി സ്വീകരിച്ച പത്നിയിൽ മാത്രം ശിശുക്കളെ ജനിപ്പിക്കുക, ആരോഗ്യകരമായ ശരീരവും പരിശുദ്ധമായ ഒരു മനസ്സും ഉണ്ടായിരിക്കുക, ആരോടും ശത്രുതാഭാവം ഇല്ലാതിരിക്കുക, ലാളിത്യത്തോടെ ഇരിക്കുക, സേവകർക്കും കീഴ്ജീവനക്കാർക്കും അവലംബം നൽകുക, അഭയം നൽകുക. അതായത് സേവകർക്കും കീഴ്ജീവനക്കാർക്കും അഭയം നൽകുക. മുകളിൽ പ്രസ്താവിച്ച പ്രാഥമിക ഗുണങ്ങൾ ആർജിക്കാത്ത പക്ഷം ഒരാളെ സംസ്കാര സമ്പന്നൻ എന്ന് വിശേഷിപ്പിക്കാൻ കഴിയില്ല. അപ്പൊ ഒരു മനുഷ്യന് ഉണ്ടാവേണ്ട യോഗ്യതകൾ, അപ്പൊ ഇത്രയും കാര്യങ്ങൾ ഒരു മനുഷ്യന് ഉണ്ടായിരിക്കേണ്ടതാണെന്ന് പറഞ്ഞില്ല. ബേസിക് ആയിട്ടുള്ള പ്രാഥമിക ഗുണങ്ങളായിട്ടാണ് പറയുന്നത്. ഏതൊക്കെയാണ്? ഒന്ന്, ദേഷ്യപ്പെടാൻ പാടില്ല, കളവ് പറയാൻ പാടില്ല, തുല്യമായി ധനം വിതരണം ചെയ്യുക, മാപ്പ് നൽകുക, നിയമാനുസൃതമായി സ്വീകരിച്ച പത്നിയിൽ മാത്രം ശിശുക്കളെ ജനിപ്പിക്കുക, ആരോഗ്യകരമായ ശരീരവും പരിശുദ്ധമായ ഒരു മനസ്സും ഉണ്ടായിരിക്കുക, ആരോടും ശത്രുതാഭാവം ഇല്ലാതിരിക്കുക, ലാളിത്യത്തോടെ ഇരിക്കുക, സേവകർക്കും കീഴ്ജീവനക്കാർക്കും അവലംബം നൽകുക, അതായത് അഭയം നൽകുക. മുകളിൽ പ്രസ്താവിച്ച പ്രാഥമിക ഗുണങ്ങൾ ആർജിക്കാത്ത പക്ഷം ഒരാളെ സംസ്കാര സമ്പന്നൻ എന്ന് വിശേഷിപ്പിക്കാൻ കഴിയില്ല. ഇവയ്ക്ക് പുറമെ ബ്രാഹ്മണരും ക്ഷത്രിയരും വൈശ്യരും ശൂദ്രരും എല്ലാ വേദശാസ്ത്രങ്ങളിലും പരാമർശിച്ചിരിക്കുന്ന അവരവരുടേതായ ധർമ്മസമ്പന്നമായ കർത്തവ്യങ്ങൾ അനുസരിച്ചുള്ള സവിശേഷ ഗുണങ്ങൾ ആർജിക്കണം. ഇത്രയും ബേസിക് ആയിട്ട് എല്ലാവർക്കും കോമൺ ആയിട്ടുള്ള, ഒരു മനുഷ്യൻ ഉണ്ടാവേണ്ട കോമൺ ആയിട്ടുള്ള ഗുണങ്ങളാണ് ഈ 9 എണ്ണം നമുക്ക് വേണ്ടത്. അത് കൂടാതെ എന്താ പറയുന്നത്? ഓരോരുത്തർക്കും നമ്മളെ
4 വർണ്ണങ്ങൾ, ബ്രാഹ്മണരും ക്ഷത്രിയരും വൈശ്യരും ശൂദ്രരും. ഓരോരുത്തർക്കും വേദശാസ്ത്രങ്ങൾ അനുസരിച്ച് എന്താണ് അവരുടെ ധർമ്മങ്ങളുണ്ട്. ആ ധർമ്മങ്ങള് അതനുസരിച്ചുള്ള ഗുണങ്ങളും ആർക്കുണ്ടാവണം? അവർക്കുണ്ടാവണം. ഇപ്പൊ ബ്രാഹ്മണനും ക്ഷത്രിയനും വൈശ്യനും ശൂദ്രനും ഓരോരുത്തർക്കും അവരുടെ എന്താ പറയാ, അവർക്ക് വേണ്ടതായിട്ടുള്ള കുറെ കർമ്മങ്ങളും ധർമ്മങ്ങളും ഒക്കെ പറയുന്നുണ്ട് അല്ലെ. അപ്പൊ ആ ഗുണങ്ങളും അവരാർജിച്ചിരിക്കണം. ബ്രാഹ്മണരെ സംബന്ധിച്ച് ഇന്ദ്രിയ നിയന്ത്രണമാണ് അനിവാര്യമായ യോഗ്യത. ഇപ്പൊ ബ്രാഹ്മണനെ സംബന്ധിച്ച് എന്താണ്? ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനായിട്ട് സാധിക്കണം. അതാണ് അനിവാര്യമായ യോഗ്യത എന്ന് പറയുന്നത്. സദാചാരാനുഷ്ഠാനത്തിന്റെ അടിസ്ഥാനമാണത്. അപ്പൊ അത് സദാചാരത്തിന്റെ അടിസ്ഥാനമാണ് ഇത് ഇന്ദ്രിയ നിയന്ത്രണം എന്ന് പറയുന്നത്. നിയമാനുസൃതമായ പത്നിയുമായുള്ള ലൈംഗിക വേഴ്ച പോലും നിയന്ത്രണ വിധേയമാവണം. അപ്രകാരമായാൽ കുടുംബാസൂത്രണം താനെ സംഭവിക്കുന്നു. വേദാനുസാരിയായ ജീവിതം നയിക്കാത്ത പക്ഷം ഒരു ബ്രാഹ്മണൻ തന്റെ ശ്രേഷ്ഠമായ യോഗ്യതകളെ ദുർവിനിയോഗം ചെയ്യുന്നു. അപ്പൊ വേദാനുസാരിയായിട്ട് വേദങ്ങൾക്കനുസരിച്ച് ജീവിതം നയിക്കാത്ത പക്ഷം എന്താ സംഭവിക്കുന്നത്? ഒരു ബ്രാഹ്മണൻ തന്റെ ശ്രേഷ്ഠമായ യോഗ്യതകള് ദുർവിനിയോഗം ചെയ്യാണ് ചെയ്യുന്നത്. ഒരു ബ്രാഹ്മണൻ അയാൾ വേദസാഹിത്യങ്ങൾ, വിശേഷിച്ചും ശ്രീമദ് ഭാഗവതവും ഭഗവത്ഗീതയും പോലെയുള്ളവയെ ഗൗരവ പഠനത്തിന് വിധേയമാക്കണം. വേദജ്ഞാനാധ്യയനത്തിനായി ഒരുവൻ ഭക്തിരസ സേവനത്തിൽ 100% നിരതനായ ഒരു വ്യക്തിയെ സമീപിക്കേണ്ടതാണ്. ശാസ്ത്രങ്ങളിൽ നിക്ഷിതമെന്ന് വിധിച്ച കാര്യങ്ങളിൽ ഏർപ്പെടരുത്. പുകവലിക്കുകയോ മദ്യപിക്കുകയോ ചെയ്യുന്നുവെങ്കിൽ ആ വ്യക്തി അധ്യാപകനാകാൻ കഴിയില്ല. ആധുനിക വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ അധ്യാപകന്റെ സാൻമാർഗിക ജീവിത മൂല്യനിർണയം നടത്താതെ അയാളുടെ വിദ്യാഭ്യാസ യോഗ്യതയെ മാത്രം പരിഗണിക്കുന്നു. ആകയാൽ നിരവധി മാർഗങ്ങളിൽ ഉയർന്ന ബുദ്ധിയുടെ ദുരുപയോഗമാണ് വിദ്യാഭ്യാസത്തിന്റെ അനന്തരഫലം. ഇവിടെ വേദസാഹിത്യങ്ങൾ, വിശേഷിച്ചും ശ്രീമദ് ഭാഗവതവും ഭഗവത്ഗീതയും പോലുള്ളവയെ ഗൗരവ പഠനത്തിന് വിധേയമാക്കണം. അപ്പൊ കൂടുതൽ ആഴത്തിൽ പഠിക്കേണ്ടതാണ് 2 ഗ്രന്ഥങ്ങളാണേത്? ഭഗവത്ഗീത, ഭാഗവതം പോലുള്ള ഗ്രന്ഥങ്ങള്. വേദജ്ഞാനാധ്യയനത്തിനായി ഒരുവൻ ഭക്തിരസ സേവനത്തിൽ 100% നിരതനായ ഒരു വ്യക്തിയെ സമീപിക്കേണ്ടത് ആവശ്യമാണ്. അപ്പൊ വേദം പഠിക്കാനായിട്ട്, ഇത്തരത്തിലുള്ള ജ്ഞാനം നേടാൻ വേണ്ടിയിട്ട് ഒരു ഗുരുവിനെ, ഒരു ആചാര്യനെ സമീപിക്കേണ്ടതാണ്. എങ്ങനെയായിരിക്കണം? ഭക്തിയുടെ സേവനത്തില് 100% നിരതനായിട്ടുള്ള ഒരു ആചാര്യനെ സമീപിക്കേണ്ടതാണ്. ശാസ്ത്രങ്ങളിൽ നിക്ഷിതമെന്ന് വിധിച്ച കാര്യങ്ങളിൽ ഏർപ്പെടാൻ പാടില്ല. പുകവലിക്കുക, മദ്യപിക്കുക ചെയ്യുന്നെങ്കിൽ ആ വ്യക്തിക്ക് ഒരിക്കലും എന്തിനുള്ള യോഗ്യതയില്ല? അധ്യാപകനാകാനുള്ള യോഗ്യതയില്ല. ആധുനിക വിദ്യാഭ്യാസ സമ്പ്രദായത്തിലാണെങ്കിലോ അധ്യാപകന്റെ സാൻമാർഗിക ജീവിത മൂല്യനിർണ്ണയം ഒന്നും നടത്തുന്നില്ല. ക്വാളിഫിക്കേഷൻ, വിദ്യാഭ്യാസ യോഗ്യത മാത്രമാണ് പരിഗണിക്കുന്നത്. അതുകൊണ്ട് നിരവധി മാർഗങ്ങളിൽ ഉയർന്ന ബുദ്ധിയുടെ ദുരുപയോഗമാണ് വിദ്യാഭ്യാസത്തിന്റെ അനന്തരഫലമായിട്ട് സംഭവിക്കുന്നത്. ഇനി അടുത്ത, ക്ഷത്രിയർ അഥവാ അധികാരവർഗം വിശേഷിച്ചും ദാനം ചെയ്യുവാനും ഏത് സാഹചര്യത്തിലും ദാനം സ്വീകരിക്കാതിരിക്കുവാനും അനുശാസപ്പെട്ടിരിക്കുന്നു. അപ്പോ ക്ഷത്രിയർ അല്ലെങ്കിൽ അധികാരവർഗം എങ്ങനെയുള്ളവരാണ്? ദാനം ചെയ്യാനും ഏത് സാഹചര്യത്തിലും ദാനം സ്വീകരിക്കാതിരിക്കാനും അനുശാസിക്കപ്പെട്ടിരിക്കുന്നു. അപ്പൊ ദാനം കൊടുക്കാന്ന് മാത്രമുള്ളൂ, ദാനം സ്വീകരിക്കാതിരിക്കാൻ, അല്ലെ, സ്വീകരിക്കാനായിട്ട് പാടില്ല, അനുശാസിക്കപ്പെട്ടിരിക്കുന്നു. ആധുനിക ഭരണാധിപന്മാർ ചില രാഷ്ട്രീയ പ്രവർത്തനങ്ങൾക്കായി സംഭാവനകൾ സ്വീകരിക്കുന്നു. ആധുനിക കാലത്ത് ഭരണാധിപന്മാർ എന്താ ചെയ്യുന്ന? രാഷ്ട്രീയ പ്രവർത്തനങ്ങൾക്കൊക്കെ ആയിട്ട് സംഭാവനകൾ സ്വീകരിക്കുന്നു. എന്നാൽ ഒരു സർക്കാർ ചടങ്ങിലും അവർ ജനങ്ങൾക്ക് ഒരിക്കലും ദാനം നൽകുന്നില്ല. പക്ഷെ മേടിക്കുന്നു മാത്രമുള്ള, അവരാർക്കും ഒന്നും കൊടുക്കുന്നില്ല. ശാസ്ത്രാനുശാസനങ്ങൾ ഇതിന് നേർ വിപരീതമാണ്. അപ്പൊ ശാസ്ത്രങ്ങളിൽ പറയുന്നതോ, ശാസ്ത്രത്തിലെ അനുശാസനങ്ങളെല്ലാം ഇതിന് നേരെ വിപരീതമാണ്. അധികാരവർഗം അതാ ക്ഷത്രിയർ ശാസ്ത്രങ്ങളിൽ നിപുണനായിരിക്കണം, എന്നാൽ അവർ അധ്യാപക വൃത്തിയിൽ ഏർപ്പെടരുത്. ഇപ്പൊ ക്ഷത്രിയ ഓരോരുത്തർക്കും ഓരോ ധർമ്മമുണ്ട്. അപ്പൊ ബ്രാഹ്മണന്റെ ധർമ്മം അധ്യാപനാണ്. പക്ഷെ ക്ഷത്രിയൻ എന്തായിരിക്കണം? ശാസ്ത്രങ്ങളിൽ നിപുണനായിരിക്കണം. പക്ഷെ എന്ത് ചെയ്യരുത്? അധ്യാപക വൃത്തിയിൽ ഏർപ്പെടാനായിട്ട് പാടില്ല. ഭഗവത്ഗീതയിൽ ഭഗവാൻ പറയുന്നില്ലേ, ഓരോരുത്തരും അവരവരുടേതായിട്ടുള്ള ധർമ്മമാണ് അനുഷ്ഠിക്കേണ്ടത്. മറ്റൊരാളുടെ, അതായത് സ്വന്തം ധർമ്മം ശരിയായ രീതിയിൽ ചെയ്യാൻ സാധിച്ചില്ലെങ്കിലും മറ്റുള്ളവരുടെ ധർമ്മം ഇപ്പൊ ശരിയായിട്ട് ചെയ്താലും ഏതാണ്? തെറ്റായിട്ട് ചെയ്യുന്ന സ്വന്തം ധർമ്മത്തിനാണ് പ്രാധാന്യം എന്നാണ് ഭഗവത്ഗീതയിൽ ഭഗവാൻ പറയുന്നുണ്ടത്. അധ്യാപക വൃത്തിയിൽ ഏർപ്പെടാനായിട്ട് പാടില്ല. അവരുടെ ഊർജം, പ്രത്യേകിച്ചും മോഷ്ടാക്കൾ, കൊള്ളക്കാർ, കരിച്ചന്തക്കാർ തുടങ്ങി സമൂഹത്തിൽ അനഭിലഷണീയമായ ഘടകങ്ങളെല്ലാം ഹനിക്കുന്നതിൽ നിയോഗിക്കണം. അപ്പൊ ഇവരുടെ ഉത്തരവാദിത്വം എന്താണ്? ഇവരുടെ ധർമ്മം എന്ന് പറയുന്നത് ഈ സമൂഹത്തില് മോഷ്ടാക്കള്, കള്ളക്കാര്, കരിച്ചന്തക്കാർ തുടങ്ങി സമൂഹത്തിൽ അനഭിലഷണീയമായിട്ട് ഘടകങ്ങളെല്ലാം ഹനിക്കുന്നതിൽ നിയോഗിക്കണം. അതിന് വേണ്ടിയിട്ടായിരിക്കണം ഇവരുടെ ഊർജം ചെലവാക്കേണ്ടത്.
ഭരണാധിപന്മാർ ഒരിക്കലും ഹിംസാത്മകരല്ലെന്ന് നടിക്കുകയും തന്നിമിത്തം നരകത്തിൽ പതിക്കുകയും അരുത്. അപ്പൊ അർജുനൻ കുരുക്ഷേത്ര യുദ്ധക്കളത്തിൽ ഹിംസാത്മകനല്ലാത്ത ഭീരുവായി തീരുവാൻ ആഗ്രഹിച്ചപ്പോൾ ശ്രീകൃഷ്ണ ഭഗവാനാൽ കഠിനമായി ശാസിക്കപ്പെട്ടു. അപ്പൊ കുരുക്ഷേത്ര യുദ്ധത്തിൽ അർജുനൻ ക്ഷത്രിയനാണ് അല്ലെ. എന്നിട്ടും അർജുനൻ ആദ്യം എന്താ ആഗ്രഹിച്ചത്? ഹിംസാത്മകനല്ലാത്ത ഭീരുവായി തീരാൻ ആഗ്രഹിച്ചു. ഹിംസ ഒന്നും ചെയ്യാനായിട്ട് താല്പര്യമില്ല, ഭീരുവായിട്ട് തീരാൻ ആഗ്രഹിച്ചപ്പോ ഭഗവാനാൽ ശാസിക്കപ്പെട്ടു. അഹിംസാനിഷ്ഠയെ മുറുകെ പിടിക്കയാൽ ഭഗവാൻ ആ സമയം അർജുനനെ സംസ്കാരശൂന്യനായി തരം താഴ്ത്തുകയാണ് ചെയ്തത്. അപ്പൊ അഹിംസയെ മുറുകെ പിടിച്ചപ്പോ ഭഗവാൻ എന്താ ചെയ്തത്? അർജുനനെ സംസ്കാരശൂന്യനായിട്ട് തരം താഴ്ത്തപ്പെട്ടാണ് ചെയ്തത് അല്ലെ. അർജുനനോട് ചോദിക്കുന്നുണ്ട് അല്ലെ, നിനക്ക് എവിടെ നിന്നാണ് ഇങ്ങനത്തെ ഈ മാലിന്യം വന്ന് പെട്ടതെന്ന് ചോദിച്ചിട്ടാ വഴക്ക് പറയുന്നത്. ഭരണാധിപർ വ്യക്തിഗതമായി ആയോധന കലയിൽ പരിശീലിപ്പിക്കപ്പെട്ടവരായിരിക്കണം. പിന്നെ ഭരണാധിപർ എങ്ങനെയുള്ളവരായിരിക്കണം? വ്യക്തിഗതമായിട്ട് ആയോധന കലകള് പരിശീലിപ്പിക്കപ്പെട്ടവരായിരിക്കണം. വോട്ടുകളുടെ എണ്ണം മാത്രം നോക്കി ഭീരുക്കളെ അധികാര കസേരകളിൽ അവരോധിക്കരുത്. രാജാക്കന്മാരെല്ലാം തന്നെ ധീരോദത്തമായ വ്യക്തിത്വങ്ങൾക്കുടമകളായിരുന്നു. ആകയാൽ രാജാക്കന്മാർ അവരുടെ തൊഴിൽപരമായ കടമകളിൽ ക്രമമായി പരിശീലിപ്പിക്കപ്പെടുന്ന പക്ഷം രാജ്യഭരണം നിലനിൽക്കേണ്ടു തന്നെയാണ്. ഇവിടെ വ്യക്തിഗതമായിട്ട് ആയോധന കല ഭരണാധിപന്മാരെല്ലാം പരിശീലിച്ചിരിക്കണം. വോട്ടുകളുടെ എണ്ണം നോക്കി മാത്രം കണക്കാക്കി ഭീരുക്കളെ അധികാര കസേരകളിൽ അവരോധിക്കാനായിട്ട് പാടില്ല. പിന്നെ രാജാക്കന്മാരെല്ലാം തന്നെ ധീരോദത്തമായ വ്യക്തിത്വങ്ങൾക്കുടമകളായിരുന്നു. രാജാക്കന്മാര് അവരുടെ തൊഴിൽപരമായ കടമകളില് ക്രമമായി പരിശീലിപ്പിക്കപ്പെടുന്ന പക്ഷം എന്ത് സംഭവിക്കും? രാജ്യഭരണം നിലനിൽക്കേണ്ടത് തന്നെയാണ്. അങ്ങനെയാണെങ്കിൽ യുദ്ധത്തിൽ രാജാവ് അല്ലെങ്കിൽ ഭരണാധിപൻ ശത്രുക്കളാൽ വ്രണപ്പെടാതെ ഭവനത്തിൽ തിരിച്ചു വരരുത്. അപ്പൊ ഒരു യുദ്ധം നടക്കുമ്പോ യുദ്ധത്തില് രാജാവിന് ഒരിക്കലും എന്തുണ്ടാവാതിരിക്കാൻ പാടില്ല? വ്രണങ്ങൾ ഇല്ലാതിരിക്കാൻ പാടില്ല. കാരണം ശത്രുക്കളാൽ വ്രണപ്പെടാതെ ഭവനത്തിൽ തിരിച്ചു വരരുത്. എന്നാൽ ഇന്ന് ഭരണാധിപന്മാർ യുദ്ധമുഖം സന്ദർശിക്കുന്നത് പോലുമില്ല. പൊള്ളയായ രാഷ്ട്രപ്രതാപം പ്രതീക്ഷിച്ച് കൃത്രിമമായി യുദ്ധബലത്തെ പ്രോത്സാഹിപ്പിക്കുന്നതിൽ അവർ നൈപുണ്യം കാണിക്കുന്നു. ഇന്നത്തെ ഭരണാധികാരികൾ ഒരിക്കലും എന്ത് കാണുന്നില്ല? യുദ്ധമുഖം പോലും ദർശിക്കുന്നില്ല അവര്. ഭരണാധിപന്മാർ കച്ചവടക്കാരുടെയും വൈശ്യത്തൊഴിലാളികളുടെയും സംഘമായി മാറുമ്പോൾ സർക്കാരിന്റെ മുഴുവൻ പ്രവർത്തന സംവിധാനവും ദൂഷിതമാകുന്നു. അപ്പൊ ഭരണം നടത്തേണ്ടവരിലെ ഭരണാധിപന്മാര് കച്ചവടക്കാരുടെയും വൈശ്യത്തൊഴിലാളികളുടെയും സംഘമായിട്ട് മാറുമ്പോൾ സ്വാഭാവികമായിട്ട് എന്ത് സംഭവിക്കും? പ്രവർത്തന സംവിധാനം തന്നെ ദൂഷിതമാകും. ഇനി അടുത്തത്, വൈശ്യർ അഥവാ കച്ചവട സമൂഹത്തിലെ അംഗങ്ങൾ വിശേഷിച്ചും ഗോ സംരക്ഷണത്തിന് അനുശാസിക്കപ്പെട്ടവരാകുന്നു. അപ്പൊ വൈശ്യര് ഇവര് ഗോ സംരക്ഷണമാണ് അവർക്ക് പറഞ്ഞിരിക്കുന്നത്. ഗോ സംരക്ഷണം ക്ഷീരോൽപ്പന്നങ്ങളായ തൈരിന്റെയും വെണ്ണയുടെയും വർധനവിനെ അർത്ഥമാക്കുന്നു. വേദവിജ്ഞാന അധ്യയനത്തിന്റെ പിൻബലത്തോട് കൂടിയ കൃഷി, ഭക്ഷ്യവിതരണം എന്നിവ വൈശ്യ സമുദായത്തിന്റെ പ്രാഥമിക കർത്തവ്യങ്ങളാകുന്നു. അവർ ദാനം നൽകാനും പരിശീലിക്കപ്പെടുന്നു. പ്രജകളുടെ സംരക്ഷണ ചുമതല ക്ഷത്രിയർക്ക് നൽകപ്പെട്ടിരിക്കുന്നത് പോലെ മൃഗങ്ങളുടെ സംരക്ഷണം വൈശ്യർക്ക് അധികാരപ്പെടുത്തി നൽകപ്പെട്ടിരിക്കുന്നു. മൃഗങ്ങൾ ഒരിക്കലും വധിക്കപ്പെടാൻ ഉദ്ദേശിച്ചുള്ളവയല്ല. മൃഗവധം പ്രാകൃത സമൂഹത്തിന്റെ ലക്ഷണമാണ്. ഇവിടെ വൈശ്യര് കച്ചവട സമൂഹത്തിലെ അംഗങ്ങൾ വിശേഷിച്ചും ഗോ സംരക്ഷണമാണ് ആർക്ക് പറഞ്ഞിരിക്കുന്നത്? ആരുടെ ധർമ്മം? വൈശ്യരുടെ ധർമ്മം. ഗോ സംരക്ഷണം ക്ഷീരോൽപ്പന്നങ്ങളായിട്ടുള്ള തൈരിന്റെയും വെണ്ണയുടെയും വർധനവിനെ അർത്ഥമാക്കുന്നു. ഗോക്കളെ സംരക്ഷിക്കുന്നതിനനുസരിച്ച് വെണ്ണയും പാലും തൈരൊക്കെ നമുക്ക് കിട്ടും. വേദവിജ്ഞാന അധ്യയനത്തിന്റെ പിൻബലത്തോട് കൂടിയ കൃഷി, ഭക്ഷ്യവിതരണം എന്നിവ വൈശ്യ സമുദായത്തിന്റെ പ്രധാന കർത്തവ്യങ്ങളാണ്. എന്ത്? വേദവിജ്ഞാന അധ്യയനത്തിന്റെ പിൻബലത്തോട് കൂടി ചെയ്യുന്ന കൃഷിയും ഭക്ഷ്യവിതരണമൊക്കെ. അവർ ദാനം നൽകാനും പരിശീലിക്കപ്പെട്ടവരാണ്. പ്രജകളുടെ സംരക്ഷണ ചുമതല ക്ഷത്രിയർക്ക് നൽകിയിരിക്കുന്നത് പോലെ വൈശ്യരുടെ ചുമതലയാണ് മൃഗങ്ങളെ സംരക്ഷിക്കുക എന്നുള്ളത്. മൃഗങ്ങൾ ഒരിക്കലും വധിക്കപ്പെടാൻ ഉദ്ദേശിച്ചിട്ടുള്ളതല്ല. മൃഗങ്ങളെ വധിക്കുന്നത് ആരാണ്? പ്രാകൃത സമൂഹത്തിലുള്ളവരാണ്. അവരുടെ ലക്ഷണമാണത് മൃഗവധം. കൃഷി ഉൽപ്പന്നങ്ങൾ, ഫലങ്ങൾ, പാൽ എന്നിവയെല്ലാം മനുഷ്യർക്ക് പര്യാപ്തവും അനുരൂപവുമായ ഭക്ഷണ പദാർത്ഥങ്ങളാകുന്നു. മൃഗസംരക്ഷണത്തിന് മാനവ സമുദായം കൂടുതൽ ശ്രദ്ധ നൽകേണ്ടതാകുന്നു. വ്യവസായശാലകളിൽ തൊഴിലാളികളെ നിരതരാക്കുമ്പോൾ അവരുടെ ഫലപ്രദമായ ഊർജം ദുരുപയോഗം ചെയ്യപ്പെടുന്നു. വിവിധ തരത്തിലുള്ള വ്യവസായങ്ങൾക്ക് അരി, ഗോതമ്പ്, ധാന്യങ്ങൾ, പാൽ, ഫലങ്ങൾ,
പച്ചക്കറികൾ തുടങ്ങിയ മനുഷ്യന്റെ ആവശ്യ വസ്തുക്കളെ ഉൽപ്പാദിപ്പിക്കാൻ കഴിയില്ല. യന്ത്രങ്ങളും യന്ത്രസാമഗ്രികളും ഒരു വിഭാഗം സ്ഥാപിത താല്പര്യക്കാരുടെ കൃത്രിമമായ ജീവിത രീതി വിപുലീകരിക്കുകയും ആയിരക്കണക്കിന് ജനങ്ങളെ പട്ടിണിയും പരിവട്ടവുമായി തുടരാൻ നിർബന്ധിതരാക്കുകയും ചെയ്യുന്നു. ഇത് സംസ്കാരത്തിന്റെ ശരിയായ നിലവാരമല്ല. ഇവിടെ എന്താ പറയുന്നത്, വ്യവസായശാലകളിൽ തൊഴിലാളികളെ നിരതരാക്കുമ്പോൾ അവരുടെ ഫലപ്രദമായിട്ടുള്ള ഊർജം ദുരുപയോഗം ചെയ്യപ്പെടുകയാണ് ചെയ്യുന്നത്. വിവിധ തരത്തിലുള്ള വ്യവസായങ്ങൾക്ക് അരി, ഗോതമ്പ്, ധാന്യങ്ങള്, ഫലങ്ങള്, പച്ചക്കറികള്, അങ്ങനെ മനുഷ്യന്റെ ആവശ്യങ്ങളൊന്നും ഉൽപ്പാദിപ്പിക്കാൻ ആർക്ക് സാധിക്കില്ല? വിവിധ തരത്തിലുള്ള വ്യവസായങ്ങൾക്ക് കഴിയില്ല. യന്ത്രങ്ങളും യന്ത്രസാമഗ്രികളും ഒരു വിഭാഗം സ്ഥാപിത താല്പര്യക്കാരുടെ കൃത്രിമമായ ജീവിത രീതി വിപുലീകരിക്കുകയും അതൊക്കെ എന്താ ചെയ്യുന്നത്, ഒരു വിഭാഗത്തിലുള്ള അതിന്റെ താല്പര്യം ഉള്ളവരുടെ കൃത്രിമമായിട്ടുള്ള ജീവിത രീതി വിപുലീകരിക്കപ്പെടുകയും പിന്നെ ആയിരക്കണക്കിന് ജനങ്ങളെ പട്ടിണിയും പരിവട്ടവുമായി തുടരാൻ നിർബന്ധിതരാക്കുകയും ചെയ്യാണ് ചെയ്യുന്നത്. ഇത് സംസ്കാരത്തിന്റെ ശരിയായ നിലവാരമല്ല. ഒരു വിഭാഗം ആളുകൾക്ക് അവരുടെ നിലവാരം മെച്ചപ്പെടും, പക്ഷെ ഒരു വിഭാഗം ആളുകൾ എങ്ങനെയാണ്, പട്ടിണിയിലേക്കും പോകാണ് ചെയ്യുന്നത്. ശൂദ്രർ എന്ന വിഭാഗം ബുദ്ധി കുറഞ്ഞവരാണ്. അവർക്ക് സ്വാതന്ത്ര്യമുണ്ടായിരിക്കരുത്. സമൂഹത്തിന്റെ മറ്റു 3 ഉയർന്ന വിഭാഗങ്ങളെയും ആത്മാർത്ഥമായി സേവിക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളവരാണ് അവർ. ഇപ്പോ 4ാമത്തെ വിഭാഗം ശൂദ്രർ, അവർക്ക് എന്തുണ്ടാവാൻ പാടില്ല, സ്വാതന്ത്ര്യം ഉണ്ടാവാൻ പാടില്ല. മറ്റു 3 വിഭാഗങ്ങളെയും ആത്മാർത്ഥമായിട്ട് സേവിക്കാനുള്ളവരാണ് ആര്, ശൂദ്ര വിഭാഗത്തിലുള്ളവര്. ഉന്നത വിഭാഗക്കാരെ സേവിക്കുന്നതിലൂടെ ജീവിതത്തിലെ എല്ലാവിധ സുഖ സൗകര്യങ്ങളും ശൂദ്രർക്ക് പ്രാപ്തമാകുന്നു. അപ്പൊ ഉന്നത വിഭാഗത്തിലുള്ളവരെ സേവിക്കുമ്പോൾ ഇവർക്ക് എല്ലാവിധ സൗകര്യങ്ങളും എല്ലാവിധ സൗകര്യങ്ങളും ശൂദ്രർക്ക് പ്രാപ്തമാകുന്നു. ശൂദ്രർ ഒരിക്കലും ധനം സ്വരൂപിക്കരുതെന്ന് പ്രത്യേകമായി നിർദ്ദേശിക്കപ്പെട്ടിരിക്കുന്നു. ശൂദ്രർ ധനം സ്വരൂപിക്കുകയാണെങ്കിൽ അവർ ഉടൻ തന്നെ അത് പാപപ്രവർത്തികളായ മദ്യത്തിനും മദിരാശിക്കും ചൂതുകളിക്കുമായി ദുരുപയോഗം ചെയ്യുന്നു. മദ്യവും മദിരാശിയും ചൂതുകളിയും ജനങ്ങൾ ശൂദ്രരേക്കാൾ അധപതിക്കപ്പെട്ടുവെന്ന് സൂചിപ്പിക്കുന്നു. ഉന്നത വർണ്ണ വിഭാഗക്കാർ ശൂദ്രരെ പരിപാലിക്കുന്നതിൽ സദാ ശ്രദ്ധ ചെലുത്തേണ്ടതാകുന്നു. അവർക്ക് പഴയ ഉപയോഗിച്ച വസ്ത്രങ്ങൾ നൽകേണ്ടതാണ്. യജമാനൻ വയസ്സിനും ദുർബലനുമാകുമ്പോൾ ശൂദ്രൻ അദ്ദേഹത്തെ ഉപേക്ഷിച്ചു പോകാൻ പാടുള്ളതല്ല. മാത്രമല്ല യജമാനൻ സേവകരെ എല്ലാവിധത്തിലും സംതൃപ്തരാക്കി സംരക്ഷിക്കുകയും വേണം. ഏതെങ്കിലും വിധത്തിലുള്ള യജ്ഞാനുഷ്ഠാനത്തിന് മുമ്പായി ആദ്യം വിഭവസമൃദ്ധമായ ഭോജനവും വസ്ത്രവും നൽകി ശൂദ്രരെ സംതൃപ്തരാക്കണം. ഈ യുഗത്തിൽ കോടിക്കണക്കിന് രൂപ ചിലവഴിച്ച് നിരവധി ചടങ്ങുകൾ നിർവഹിക്കപ്പെടുന്നു. എന്നാൽ പാവപ്പെട്ട തൊഴിലാളികൾക്ക് വിഭവസമൃദ്ധമായ ആഹാരമോ വസ്ത്രങ്ങളോ ഒന്നും തന്നെ ദാനമായി നൽകപ്പെടുന്നില്ല. ആകയാൽ തൊഴിലാളികൾ അസംതൃപ്തരാവുകയും പ്രക്ഷോഭങ്ങളിൽ പെടുകയും ചെയ്യുന്നു. അപ്പോ ഇവിടെ എന്താ പറഞ്ഞ, ശൂദ്ര വിഭാഗത്തെ കുറിച്ച് പറയാണ്. അവരെന്താ ചെയ്യേണ്ടത്, ബാക്കി ഉള്ള 3 പേരെ സേവിക്കേണ്ടതാണ്. അവരുടെ ജീവിതത്തിൽ എല്ലാ സുഖ സൗകര്യങ്ങളും ശൂദ്രർക്ക് പ്രാപ്തമാക്കാനായിട്ട് അപ്പൊ സാധിക്കും. ശൂദ്രർ ഒരിക്കലും എന്ത് ചെയ്യാൻ പാടില്ല, ധനം സ്വരൂപിക്കാനായിട്ട് പാടില്ല എന്ന് പ്രത്യേകം നിർദ്ദേശിക്കപ്പെട്ടിരിക്കുന്നു. കാരണം എന്താണ്, അവര് ധനം സ്വരൂപിച്ചു കഴിഞ്ഞാൽ അവരത് പാപപ്രവർത്തികൾക്ക്, മദ്യത്തിനും മദിരാശിക്കും ചൂതുകളിക്കും ഒക്കെ ആയിരിക്കും അവർ ദുരുപയോഗം ചെയ്യുന്നത്. ഇത് ഇതാണ് ശൂദ്രരേക്കാൾ അധപതിക്കുന്നതാണ് എന്ത്, ഈ മദ്യവും മദിരാശിയും ചൂതുകളിയൊക്കെ ജനങ്ങളെ ശൂദ്രരേക്കാൾ അധപതിപ്പിക്കുന്നതാണ്. ഉന്നത വർണ്ണ വിഭാഗത്തിൽ ശൂദ്രരെ പരിപാലിക്കുന്നതിന് ശ്രദ്ധ ചെലുത്തണം. അപ്പൊ ഉന്നത വിഭാഗത്തിലുള്ളവർ ഇവരെ സംരക്ഷിക്കുകയും വേണം. അവർക്ക് പഴയ വസ്ത്രങ്ങളൊക്കെ നൽകുക. യജമാനൻ വയസ്സനും ദുർബലനുമാകുമ്പോൾ എന്ത് ചെയ്യാൻ പാടില്ല, ഈ ശൂദ്രൻ ആ യജമാനനെ വിട്ട് പോകാനും പാടില്ല. പിന്നെ എന്താണ് പറയുന്നത്, യജ്ഞങ്ങളൊക്കെ നടക്കുമ്പോൾ ആദ്യം വിഭവസമൃദ്ധമായ ഭക്ഷണവും അതുപോലെ തന്നെ വസ്ത്രമൊക്കെ നൽകി ഇവരെ സംതൃപ്തരാക്കേണ്ടതാണ്. പിന്നെന്താണ് പറഞ്ഞത്, ഇന്നത്തെ കാലത്ത് ഇങ്ങനെയൊന്നും ചെയ്യുന്നില്ല എന്ന് മാത്രം. ആഹാരമൊന്നും ദാനമായി നൽകപ്പെടുന്നില്ല. അതുകൊണ്ട് തന്നെ തൊഴിലാളികൾ അസംതൃപ്തരാവുകയും പ്രക്ഷോഭങ്ങളിൽ പെടുകയും ചെയ്യുന്നു. ഒരു പാരഗ്രാഫ് നോക്കുന്നത് വലിയൊരു ഭാവാർത്ഥ. ഇത് വർണ്ണങ്ങൾ എന്നത് തൊഴിൽ സംബന്ധമായ വിഭജനമാണെന്ന് വിശേഷിപ്പിക്കാം. ആശ്രമ ധർമ്മമാകട്ടെ ആത്മസാക്ഷാത്കാര പന്ഥാവിലുള്ള വായിക്കാൻ പറ്റുന്നില്ല, കാണുന്നില്ലേ? കാണുന്നുണ്ടല്ലോ. ഹരേ കൃഷ്ണ. വർണ്ണങ്ങൾ തൊഴിൽ സംബന്ധമായ വിഭജനമാണെന്ന് വിശേഷിപ്പിക്കാം. ആശ്രമധർമ്മമാകട്ടെ ആത്മസാക്ഷാത്കാര പാന്താവിലുള്ള ക്രമാനുഗതമായ പുരോഗമനമാകുന്നു.
രണ്ടും അന്യോന്യം ബന്ധപ്പെട്ടതാണെന്ന് മാത്രമല്ല ഒന്ന് മറ്റൊന്നിനെ ആശ്രയിക്കുകയും ചെയ്യുന്നു. അപ്പൊ ഈ വർണ്ണാശ്രമങ്ങൾ അല്ലെ, വർണ്ണാശ്രമങ്ങൾ എന്ന് പറയുന്നത് വർണ്ണങ്ങൾ എന്നത് തൊഴിൽ സംബന്ധമായ വിഭജനമാണെന്ന് വിശേഷിപ്പിക്കാൻ, ആശ്രമധർമ്മമാണെങ്കിലോ ആത്മസാക്ഷാത്കാര പാന്താവിലേക്കുള്ള ക്രമാനുഗതമായ പുരോഗമനമാണ് എന്ത് ആശ്രമം. വർണ്ണങ്ങൾ എന്ന് പറഞ്ഞാൽ തൊഴിൽ സംബന്ധമായ വിഭജനം, ആശ്രമം എന്ന് പറഞ്ഞ ആത്മസാക്ഷാത്കാരത്തിലേക്കുള്ള ക്രമാനുഗതമായിട്ടുള്ള സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ടുള്ള ഒരു പടിയാണ് നമുക്ക് പറയാം. രണ്ടും അന്യോന്യം ബന്ധപ്പെട്ടതാണെന്ന് മാത്രമല്ല ഒന്ന് മറ്റൊന്നിനെ ആശ്രയിക്കുകയും ചെയ്യുന്നു. അപ്പൊ രണ്ടും എങ്ങനെയാണ്? അന്യോന്യം ബന്ധപ്പെട്ടതാണ്, ഒന്ന് മറ്റൊന്നിനെ ആശ്രയിക്കുന്നതുമാണ്. ആശ്രമധർമ്മത്തിന്റെ മുഖ്യ ഉദ്ദേശ്യം ജ്ഞാനത്തെയും വൈരാഗ്യത്തെയും പ്രബുദ്ധമാക്കുക എന്നതാണ്. അപ്പൊ ആശ്രമധർമ്മത്തിന്റെ ഉദ്ദേശം എന്താണ്? ജ്ഞാനത്തെ പിന്നെ വൈരാഗ്യത്തെയും പ്രബുദ്ധമാക്കുക എന്നതാണ്. ഭാവി പ്രതീക്ഷാർഹരായ വിദ്യാർത്ഥികളുടെ ശിക്ഷണ തലമാണ് ബ്രഹ്മചാരി ആശ്രമം. ഈ ആശ്രമത്തിൽ ഭൗതിക ലോകം യഥാർത്ഥത്തിൽ ജീവാത്മാക്കളുടെ വാസസ്ഥാനമല്ലെന്ന ശിക്ഷണം നൽകപ്പെടുന്നു. ഇപ്പൊ ബ്രഹ്മചാരി ആശ്രമം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം അല്ലെ, ഫസ്റ്റത്തെ ആശ്രമത്തിൽ ആദ്യത്തെ ബ്രഹ്മചര്യം, ഗൃഹസ്ഥം, വാനപ്രസ്ഥം, സന്യാസം. ബ്രഹ്മചര്യം എന്ന് പറയുന്നത് ലീവ് ചെയ്തോളൂ മാതാജി. ബ്രഹ്മചര്യം എന്ന് പറയുന്നത് എങ്ങനെയാണ്? 25 വയസ്സ് ഒരു പഠിക്കുന്ന ഒരു സമയത്തിനാണ് നമ്മൾ ബ്രഹ്മചര്യം എന്ന് പറയുന്നത്. അപ്പൊ ബ്രഹ്മചാരി ആശ്രമത്തില് എന്താ പറയുന്നത്? ഭാവി പ്രതീക്ഷരായ വിദ്യാർത്ഥികളുടെ ശിക്ഷണ തലമാണ് ബ്രഹ്മചര്യ ആശ്രമം. അപ്പൊ വിദ്യാർത്ഥികളുടെ ഒരു തലമാണ് ബ്രഹ്മചര്യം എന്ന് പറയുന്നത്. ഇവിടെ എന്താ പറയുന്നത്? ഭൗതിക ലോകം യഥാർത്ഥത്തിൽ ജീവാത്മാക്കളുടെ വാസസ്ഥാനമല്ലെന്ന ശിക്ഷണമാണ് അവിടെ നൽകുന്നത്. ഭൗതിക ബന്ധനങ്ങൾക്ക് വിധേയരായ ഭക്താത്മാക്കൾ ജഡവസ്തുക്കളുടെ തടവുകാരാണ്. അവിടെ അവർക്ക് ശിക്ഷണം നൽകി പോകുന്നത് എന്താണ്? ഭൗതികമായിട്ടുള്ള ഈ ലോകം യഥാർത്ഥത്തിൽ ജീവാത്മാക്കളുടെ വാസസ്ഥലമല്ല. ഭൗതിക ബന്ധനങ്ങൾക്ക് വിധേയരാകുന്ന ഭക്താത്മാക്കൾ ജഡവസ്തുക്കളുടെ നമ്മുടെ ശരീരത്തിന്റെ തടവുകാരാണ്. ബദ്ധരായ ജീവാത്മാക്കൾ ഈ ജഡവസ്തുക്കളുടെ ഒക്കെ തടവുകാരാണെന്നാണ് മനസ്സിലാക്കി കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ആത്മസാക്ഷാത്കാരമാണ് ജീവിതത്തിന്റെ പരമമായ ലക്ഷ്യം. ആശ്രമധർമ്മത്തിന്റെ സമ്പൂർണ്ണ വ്യവസ്ഥയും വൈരാഗ്യം വളർത്തിയെടുക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളതാകുന്നു. ഈ വൈരാഗ്യ മനോഭാവത്തെ സാംശീകരിക്കാൻ സാധിക്കാത്ത ഒരുവൻ അതേ വൈരാഗ്യ മനോഭാവത്തോടെ കുടുംബജീവിതത്തിൽ പ്രവേശിക്കാൻ അനുവദിക്കപ്പെടുന്നു. അപ്പൊ നമുക്ക് എന്താ നമ്മുടെ ലക്ഷ്യം? വൈരാഗ്യ മനോഭാവം. വൈരാഗ്യം നമുക്ക് എന്തിനോടാണ് വൈരാഗ്യം ഉണ്ടാവേണ്ടത്? ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളോട് നമുക്ക് വൈരാഗ്യം ഉണ്ടാകുക. അതിനെ എന്താ പറയാ, വളർത്തിക്കൊണ്ടുവരാം. അതാണ് ഉദ്ദേശിക്കുന്നത് ആശ്രമധർമ്മത്തിന്റെ. ഒരു വൈരാഗ്യ മനോഭാവത്തെ സാംശീകരിക്കാൻ സാധിക്കാത്ത ഒരുവൻ അതേ വൈരാഗ്യ മനോഭാവത്തോടെ കുടുംബജീവിതത്തിൽ പ്രവേശിക്കാൻ അനുവദിക്കപ്പെടുന്നു. ആയതിനാൽ വൈരാഗ്യം പ്രാപ്തമാക്കുന്ന ഒരാൾ തൽക്ഷണം നാലാമത്തെ ആശ്രമമായ സന്യാസം സ്വീകരിക്കുകയും ധനം സംഭരിക്കാതെ ശരീരത്തെയും ആത്മാവിനെയും പരമസാക്ഷാത്കാരത്തിന് വേണ്ടി ഒരുമിച്ച് നിലനിർത്തുവാൻ വേണ്ട ഭിക്ഷാദാനം സ്വീകരിച്ച് മാത്രം ജീവിക്കുന്നു. അപ്പൊ അങ്ങനെ വൈരാഗ്യം പ്രാപ്തമാക്കുന്ന ഒരു വ്യക്തി എന്താണ്? തൽക്ഷണം തന്നെ എന്തിലേക്ക് കടക്കാണ്? നാലാമത്തെ ആശ്രമമായിട്ടുള്ള സന്യാസം സ്വീകരിച്ചു ധനം സംഭരിക്കാതെ എന്ത് ചെയ്യും? ശരീരത്തെയും ആത്മാവിനെയും പരമസാക്ഷാത്കാരത്തിന് വേണ്ടി ഒരുമിച്ച് നിലനിർത്താൻ വേണ്ട ഭിക്ഷാദാനം സ്വീകരിച്ച് മാത്രം ജീവിക്കും. ഗൃഹസ്ഥാശ്രമ ജീവിതം ആസക്തനായ ഒരാളെ ഉദ്ദേശിച്ചിട്ടുള്ളതും വാനപ്രസ്ഥവും സന്യാസവും ഭൗതിക ജീവിതത്തിൽ നിന്നും വിരക്തരായവർക്ക് നിർദ്ദേശിച്ചിട്ടുള്ളതുമാകുന്നു. ബ്രഹ്മചാരി ആശ്രമം സവിശേഷമായി ആസക്തരായവർ, വിരക്തരായവർ എന്നീ ഇരു കൂട്ടർക്കും പരിശീലനം നൽകാൻ ഉദ്ദേശിച്ചിട്ടുള്ളതാകുന്നു. കൂടെ ഗൃഹസ്ഥാശ്രമ ജീവിതം ആഗ്രഹിക്കുന്നവർക്ക്, അതിൽ ആസക്തരായ ഒരാൾ ഉദ്ദേശിച്ചിട്ടുള്ളതാണ് ഗൃഹസ്ഥം. വാനപ്രസ്ഥവും സന്യാസവും എങ്ങനെയാണ്? ഭൗതിക ജീവിതത്തിൽ നിന്നും വിരക്തി ഉള്ളവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് എന്ത്? വാനപ്രസ്ഥവും സന്യാസവും. ഭൗതിക ജീവിതത്തിൽ നിന്നും വിരക്തരായവർക്ക് നിർദ്ദേശിച്ചിട്ടുള്ളതാണ്. ബ്രഹ്മചര്യ ആശ്രമം സവിശേഷമായി എന്തിനുള്ളതാണ്? ആസക്തരായവർ, വിരക്തരായവർ എന്നീ ഇരു കൂട്ടർക്കും പരിശീലനം നൽകാൻ വേണ്ടിയിട്ടുള്ളതാണ് എന്ത്? ബ്രഹ്മചാരി ആശ്രമം എന്ന് പറയുന്നത്. അപ്പൊ ബ്രഹ്മചര്യ ആശ്രമമാണ് ഏറ്റവും എല്ലാവർക്കും വേണ്ട ഉപദേശങ്ങൾ നൽകുന്നതും പരിശീലനം നൽകുന്നതും ആരാണ്? ബ്രഹ്മചാരി ആശ്രമത്തിലുള്ളവരാണ്. അത് രണ്ടു കൂട്ടർക്കും, എന്താണ്? ആസക്തരായവർക്കും വിരക്തരായവർക്കും. അപ്പൊ രണ്ടു കൂട്ടർക്കും വേണ്ട ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും പരിശീലനങ്ങളും നൽകാൻ ആർക്ക് സാധിക്കും? ബ്രഹ്മചര്യ ആശ്രമത്തിൽ ഇരിക്കുന്നവർക്ക് സാധിക്കും. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ രാമ രാമ